ഹായ് ഫ്രണ്ട്സ്, വെൽക്കം ടു കുക്കിംഗ് അറ്റ് മേഫ്ലവർ. ഇന്ന് ഞാനിവിടെ തയ്യാറാക്കുന്നത് നമ്മുടെ കേരളത്തിൽ വളരെ പോപ്പുലറായ ചുക്ക് കാപ്പിയാണ്. ഇത് ചുക്ക്, കുരുമുളക്, തുളസിയില, ഏലക്ക, മധുരത്തിനായി ശർക്കരയോ ചക്കരയോ അല്ലെങ്കിൽ കൽക്കണ്ടമോ ചേർത്താണ് ഉണ്ടാക്കുന്നത്. പനി, ചുമ, കോൾഡ് ഇവയ്ക്ക് ചുക്ക് കാപ്പി കുടിച്ചാൽ നമുക്ക് വളരെ പെട്ടെന്ന് മാറി കിട്ടുകയും ശരീരത്തിന്റെ പ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കാനും വളരെ നല്ലതാണ്. നാട്ടിലാണെങ്കിൽ നല്ല മഴയുടെ സമയമാണ്. അതിന് പറ്റിയ നല്ല റെസിപ്പിയാണിത്. നിങ്ങൾ ഉണ്ടാക്കി നോക്കണം. ഇനി നമുക്ക് ചുക്ക് കാപ്പി ഉണ്ടാക്കാൻ തുടങ്ങാം. ചുക്ക് കാപ്പി ഉണ്ടാക്കാൻ ഞാനിവിടെ എടുത്തിരിക്കുന്നത് ചുക്ക്, കൽക്കണ്ടം, ഏലക്ക, കുരുമുളക്, കാപ്പിപ്പൊടി. ഇനി വേണ്ടത് തുളസിയില. ഇത് കൃഷ്ണ തുളസിയുടെ ഇലയാണ്. ഈ തുളസിയാണ് ചുക്ക് കാപ്പി ഉണ്ടാക്കാൻ ഉപയോഗിക്കുന്നത്. ചുക്ക് കാപ്പി ഉണ്ടാക്കാനുള്ള ഇൻഗ്രീഡിയൻസ് എല്ലാം ഒന്ന് കല്ലിൽ വെച്ച് ഇതേപോലെ നന്നായിട്ട് ചതച്ചെടുക്കണം. കൽക്കണ്ടവും ഞാൻ ഇതേപോലെ ചതച്ചെടുത്തിട്ടുണ്ട്. ചുക്ക് കാപ്പി ഉണ്ടാക്കാൻ തുടങ്ങാം. അതിനായി ഒരു പാനിൽ വെള്ളം തിളപ്പിക്കാൻ വെക്കാം. ഞാനിവിടെ ഒരു 4 കപ്പ് വെള്ളമാണ് ഇതിനു വേണ്ടി എടുത്തിരിക്കുന്നത്. ഈ വെള്ളം ഒന്ന് നമുക്ക് മൂടി വെക്കാം. അപ്പോൾ പെട്ടെന്ന് തിളച്ചു കിട്ടും. ഇപ്പോൾ വെള്ളം തിളച്ചു വന്നിട്ടുണ്ട്. നിങ്ങൾ ശർക്കരയും കരിപ്പെട്ടിയൊക്കെയാണ് ഉപയോഗിക്കുന്നതെങ്കിൽ ഈ വെള്ളം വെക്കുമ്പോൾ തന്നെ അതിന്റെ ഒപ്പം ഇട്ട് അത് തിളപ്പിച്ചാൽ മതി. ഇനി നമുക്ക് ഈ തിളച്ചുകൊണ്ടിരിക്കുന്ന വെള്ളത്തിലേക്ക് ഈ ചതച്ചു വെച്ചിരിക്കുന്ന ഇൻഗ്രീഡിയൻസ് ചേർത്ത് കൊടുക്കാം. അതിനുശേഷം ഒന്ന് നന്നായിട്ട് ഇളക്കി കൊടുക്കണം. ഇതിലേക്ക് നല്ല കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന തുളസി ഇലയും കൂടെ ചേർത്ത് കൊടുക്കാം. തുളസി ഇലയും കൂടെ ചേർത്തതിന് ശേഷം ഒന്ന് മൂടി 2-3 മിനിറ്റ് ഒരു മീഡിയം ഫ്ലെയിമിൽ വെക്കണം. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് കാപ്പിപ്പൊടി കൂടി ചേർത്ത് കൊടുക്കാം. കാപ്പിപ്പൊടി ചേർത്ത് നന്നായിട്ട് ഇളക്കിയതിന് ശേഷം നന്നായിട്ട് തിളച്ചു വരുമ്പോൾ സ്റ്റൗ ഓഫ് ചെയ്യാം. അതിനുശേഷം മൂടി 2-3 മിനിറ്റ് അനക്കാതെ മാറ്റി വെക്കണം. ഇനി റെഡിയാക്കി വെച്ചിരിക്കുന്ന ചുക്ക് കാപ്പി ഒന്ന് അരിച്ചെടുക്കണം. റെഡിയാക്കി വെച്ചിരിക്കുന്ന ചുക്ക് കാപ്പി സെർവിംഗ് ഗ്ലാസ്സിലേക്ക് ഒഴിച്ച് ചൂടോടെ ഉപയോഗിക്കാവുന്നതാണ്. നിങ്ങൾ ഉണ്ടാക്കി നോക്കുക. ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്കും ഷെയറും കമന്റും ഒപ്പം സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. താങ്ക് യു.